ഹായ് ഓൾ. അപ്പോൾ കോളേജിലോട്ട് പോകുന്ന വഴിക്കാണ് വളരെ യാദൃശ്യമായിട്ട് നമ്മളൊരു വണ്ടി കണ്ടത്. അപ്പം നല്ല പണിയെല്ലാം എടുത്തിട്ട് പിഞ്ചിനെല്ലാം അയച്ച് വിസിറ്റ് ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ. മൊത്തം വർക്കുകൾ ഫിനിഷായി കിടക്കുകയാണ്. അപ്പം വെറുതെ ഒന്ന് കാണാൻ വേണ്ടി വണ്ടി നമ്മൾ കാണാൻ വേണ്ടി കയറി. ഒരുപാട് ക്രോമിയം ഫിനിഷിങ്ങിൻ്റെ ഒക്കെ ഒറിജിനൽ സാധനം ഇല്ലെങ്കിൽ അതിൻ്റെ സ്റ്റിക്കറിങ് പോലെ കൊടുത്തിട്ടുണ്ട് മേലൊക്കെ. അതുപോലെ അകമൊക്കെ ആണെങ്കിൽ അത്യാവശ്യം കമ്പനി കണ്ടീഷൻ തന്നെ നിൽക്കുന്നൊരു വണ്ടി തന്നെയാണ്. പിന്നെ അതിൻ്റെ ക്ലോക്കൊക്കെ ഉള്ളൊരു മീറ്ററും S1-ൻ്റെ സെയിം ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീല്, അതുപോലെ അതിൻ്റെ സെയിം ആയിട്ടുള്ള ഗിയർ ലിവർ. പിന്നെ ഇതിൻ്റെ ക്ലച്ച് എന്ന് പറഞ്ഞാൽ വളരെ സ്മൂത്താണ്. നമുക്കറിയാം Fiat S1-ൻ്റെ ക്ലച്ച് എന്ന് പറഞ്ഞാൽ വളരെ സ്മൂത്താണ്. ഞാൻ നിങ്ങളിപ്പോൾ അത് കാണിച്ചു തരാമേ. കഴുകിയൊക്കെ ഇട്ടിരിക്കുന്നതാണ്. ഞാൻ വളരെ ഇതുണ്ട്, ഞാൻ വെറുതെ നമ്മുടെ തള്ളവറിന് വെറുതെ പ്രസ് ചെയ്താൽ ഓക്കെയാണ് വണ്ടി. അങ്ങനെ നിൽക്കുന്ന വണ്ടിയാണ് വണ്ടി. അതുപോലെ ഈ ഇപ്പോൾ ഇൻറ്റീരിയറൊക്കെ ആയിക്കോട്ടെ, അത്യാവശ്യം ഡോർ പാടൊക്കെ നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. പിന്നെ ഡോർ ലോക്ക് മേളിലോട്ടാണ് പൊക്കുന്നത്, നേരെ താഴോട്ടാണ്. ഇത് വർക്കിംഗ് ആവുന്നില്ല, ഇതിപ്പോൾ ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് നേരെ താഴോട്ടാക്കിയ ഡോർ ലോക്കാണ്. നമ്മൾ ലിവർ താഴോട്ടാക്കിയ ഡോർ ലോക്കാണ്. പവർ വിൻഡോ ഒന്നുമല്ല, ഗ്ലാസ് വിൻഡോ ഒക്കെയാണ്. വണ്ടി നല്ല കണ്ടീഷൻ നിൽക്കുന്നു. അപ്പം ഞാനൊക്കെ വണ്ടി ഇവിടെ ഇറക്കി ഇടാൻ പോകുന്നത്. നമ്മുടെ മെക്കാനിക്കിൻ്റെ പേര് ആനന്ദക്കുട്ടൻ ചേട്ടൻ എന്നാണ്. ആനന്ദക്കുട്ടൻ. അപ്പം ഞാൻ കോട്ടയത്ത് ഏറ്റുമാനൂർ റൂട്ടിലാണ് അദ്ദേഹത്തിൻ്റെ വർക്ക്ഷോപ്പ്. അപ്പം വണ്ടി എഞ്ചിൻ പണിയെല്ലാം കഴിഞ്ഞ് സെറ്റായിട്ട് നിൽക്കുന്നത്. അപ്പോൾ വളരെ അദൃശ്യമായിട്ടാണ് നമ്മൾ ഈ വണ്ടിയുടെ വീഡിയോ എടുത്തതും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. നമ്മുടെ ചാനൽ ഇതിൻ്റെ വീഡിയോകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.